ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്നൊരു സൺഡേ ആണ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. തംബ്നെയിലില് പറഞ്ഞ പോലെ തന്നെ ടൈറ്റിൽ കൊടുത്തിട്ടില്ലേ, ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ മൈ ലൈഫ്, അല്ല ഡേ ഇൻ അവർ ലൈഫ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ടും ട്യൂഷന് പോകണ്ടാത്തതുകൊണ്ടും സൂര്യനൊന്ന് ട്യൂഷന് പറഞ്ഞില്ലേ, ഓൺലൈനിലേക്ക് മാറി. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റ് പോകണ്ട, അതുകൊണ്ടും പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പണികളൊന്നും മുന്നിൽ കാണുന്നില്ല. അതുകൊണ്ടൊക്കെ കുറേ വൈകിട്ടാണ് എണീറ്റത്. അലാമൊന്നും വെച്ചില്ല, എണീക്കുമ്പോഴേക്കും എണീക്കട്ടെ വെച്ചിട്ട് അങ്ങനെ. 7 മണിയൊക്കെ കഴിഞ്ഞു, എത്രയോ അറിയില്ല. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല, 7 മണി കഴിഞ്ഞിട്ട് 7.5 ആയിണ്ടാവുന്ന തോന്നുന്നു. ഇപ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കുടിക്കാനായിട്ട് ഇങ്ങനെ വർക്ക് ഏരിയയിൽ വന്നിരുന്ന് പുറത്തേക്ക് നോക്കി ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയാണ്. അപ്പോഴാണ് അവിടെ കുറേ പച്ചമുളകും ചീനമുളകും, ചീനമുളക് അറിയില്ലേ, കാന്താരി മുളക് എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ ചീനമുളക് എന്നാണ് കേട്ടോ പറയുക. അതായത് ആ വെള്ളമുളകാണ് കേട്ടോ, അതിനെ ചീനമുളക് എന്ന് പറയുമോ, ആ എന്തോ വെള്ളമുളകുണ്ട് പച്ചമുളകുണ്ട്, അതൊക്കെ ഇങ്ങനെ പൊട്ടിക്കാറായിട്ട് നിൽക്കണം. അതിനെയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തു. ഇന്ന് ചട്നി അതുകൊണ്ട് ഉണ്ടാക്കാം. ഇന്ന് ഇഡ്ലിയും ചട്നിയും സാമ്പാറും ദോശയും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ കൊണ്ടുവന്ന മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതിനെ രാത്രി കഴുകി അങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ ഉണങ്ങിയപ്പോൾ അതിനെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇത് ഇന്നലെ അരച്ച് വെച്ചത് മാവല്ല കേട്ടോ. ഇത് ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് മാവേ ഉള്ളൂ, അത് ഇന്നത്തേക്ക് തികയും അത്. പിന്നെ ഇതിലേക്ക് സാമ്പാറുണ്ട്. ഇന്നലെ പിന്നെ ഇഡ്ഡലിയാണെന്ന് കണ്ടപ്പോൾ സാമ്പാർ വയ്ക്കുമല്ലോ ഞാൻ, അപ്പോൾ സാമ്പാർ ഒരുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊരു ചട്നി ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ചട്നി സുജാത പ്രവീൺ പറഞ്ഞു തന്ന ഒരു ചെറിയൊരു റെസിപ്പി ഉണ്ട്, ചട്നിയുടെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി. അപ്പോൾ എൻ്റെ അടുത്ത് മുൻപ് പറഞ്ഞു തന്നതായിരുന്നു, കുറേ ദിവസം മുൻപ് പറഞ്ഞു തന്നതാണ് കേട്ടോ. അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ടേസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇത് കൂടെ അങ്ങ് കാണിക്കും ചെയ്യാമല്ലോ. ചിരവി വെച്ച തേങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് നേരമായി അത് ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ തേങ്ങയും ഒരു പച്ചമുളകും, ഒരു 4 ചെറിയ പച്ചമുളകാണ് കേട്ടോ, ഇപ്പോൾ ഞാൻ പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്, അപ്പോൾ അതിൽ നിന്നെടുത്തതാണ്. പിന്നെ ഒരു സവോളയുടെ ചെറിയൊരു കഷ്ണം, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ പൊട്ടുകടലല്ലേ അതും കുറച്ച്, അതും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതിൽ ഞാനിപ്പോൾ കുറച്ച് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തപ്പോൾ നല്ല തണുപ്പ്, അപ്പോൾ അതേപോലെ തന്നെ അരച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തണുത്ത തേങ്ങ അരയ്ക്കുമ്പോൾ വേറെ എന്തോ ഒരു പോലെ ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ അതാണ് ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ആക്കുന്നത്. അപ്പോൾ കറക്റ്റ് തണുപ്പൊക്കെ ഒന്ന് വിട്ടുപോക്കോളും. അപ്പോഴേക്കും ഞാനൊരു കാര്യം പറഞ്ഞു, വറ്റൽമുളക് കൂടി അതിൽ ഇടണം കേട്ടോ. വറ്റൽമുളക് അവിടെ വെച്ചിട്ടേ ഉള്ളൂ, അതിലിട്ടിട്ടില്ല. അപ്പോൾ 2 വറ്റൽമുളക് കൂടി ഇട്ടിട്ട് അരച്ച് കൊടുക്കണേ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ സുജാത പ്രവീൺ ആരാന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അത് ഇടയ്ക്ക് കമൻറ്റ് കാണുന്നുണ്ടാവും, ഇതിൽ വീഡിയോന് താഴെ കമൻറ്റ് ഇടുന്നുണ്ടാവും. പിന്നെ എന്നെ ഇൻസ്റ്റയിൽ കൂടെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, യൂട്യൂബിൽ കൂടെ കിട്ടിയൊരു ഫ്രണ്ടാണ്. ഈ ചട്നി ചൂടാക്കുന്നില്ല കേട്ടോ, അത് ഒരു പാത്രത്തിലേക്ക് അരച്ച് മിക്സിയിൽ നിന്നുള്ളത് ഒരു ബൗളിലേക്ക് മാറ്റി, എന്നിട്ട് വറവിട്ടത് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടിയിട്ട് വറുത്തിട്ടത് ഇതിലേക്ക് ഈ അരച്ച് വെച്ചതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അതിൽ പാകത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഒന്ന് ചെയ്ത് നോക്കൂ. ഇഡ്ഡലിയോ ദോശയ്ക്കോ ഉള്ള ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇഡ്ഡലി റെഡിയായി, ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഏട്ടൻ്റെ ഇവിടെ തേങ്ങ വെട്ടലാണ്, കുറേ തേങ്ങ ചിരവാനുണ്ട്, 4 തേങ്ങ ചിരവാനുണ്ട് പായസത്തിലേക്കാണ്. ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ ഇന്ന് തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള എന്ത് പായസമാണ്, ചെറുപയർ പരിപ്പ് പായസമാണ് വയ്ക്കുന്നത്. എല്ലാവർക്കും അറിയുമെന്നറിയില്ല ചെറുപയർ പരിപ്പ് കൊണ്ട് പായസം വയ്ക്കുന്നത്. തിരുവനന്തപുരം സൈഡിലേക്കൊക്കെ കടലപ്പരിപ്പ് കൊണ്ടാണ് വയ്ക്കാൻ തോന്നുന്നുണ്ട്. ചെറുപയർ അത്ര അറിയുണ്ടാവില്ല അവർക്ക്, പക്ഷേ ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും ചെറുപയർ പരിപ്പ് പായസം. 4 തേങ്ങ ചിരവുള്ള കാരണം കുറച്ച് ആദ്യം ചിരക ചായ കുടിക്കുന്നതിൻ്റെ മുൻപ്, അതിന് ശേഷം കുറച്ച് ചിരക, അപ്പോൾ പിന്നെ ഒന്നിച്ച് ഒന്ന് ചിരകണ്ടല്ലോ വിചാരിച്ചിട്ട് ഇപ്പോഴേ ചിരകിൽ തുടങ്ങിയാണ്. ഇഡ്ഡലി ഉണ്ടായി കഴിഞ്ഞിട്ട് കുറച്ച് മാവ് ബാക്കി വന്നു, ഒരു 2 ദോശയ്ക്കുള്ളത്. ഈ 2 ദോശക്കുള്ള മാവ് കൊണ്ട് 3 ദോശ ഉണ്ടാക്കിയിട്ട് നെയ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ 3 ഒരുപോലെ. അങ്ങനെ ദോശയും റെഡിയായി, ചട്നി സാമ്പാർ ചൂടാക്കിയെടുത്തു, ചായ ഒക്കെ റെഡിയായി, ഇഡ്ഡലി റെഡിയായി. ഇനി ഞങ്ങളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ.
ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എവിടെ ഗിഫ്റ്റ് കിട്ടിയതെന്തോ ഒന്നും കാണിക്കാത്തതെന്ന്. ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കൽ വാങ്ങലൊന്നും വെഡിങ് ആനിവേഴ്സറിക്ക് ഇല്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പായസം വയ്ക്കുക, പുറത്തു പോയി ഭക്ഷണം കഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള പരിപാടികളൊക്കെ ഉണ്ടാവുള്ളൂ. അത് തുടക്കം മുതലേ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഗിഫ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തിരിക്കണ്ടല്ലോ. ഞാൻ നിൻ്റെ ഗിഫ്റ്റല്ലേ, നീ എൻ്റെ ഗിഫ്റ്റല്ലേ, സൂര്യൻ നമ്മളുടെ ഗിഫ്റ്റല്ലേ എന്നൊക്കെ വേണമെങ്കിൽ റൊമാൻറ്റിക്കായിട്ട് വേണമെങ്കിൽ പറയാം. അതെന്തോ ആവട്ടെ, നാല് തേങ്ങ ചിരവ് കിട്ടിയിട്ടുണ്ട് പായസത്തേക്കുള്ളത്. അപ്പോൾ നമുക്ക് വേഗം പായസം പണിയിലേക്ക് കടക്കാം. ഇന്ന് കാര്യമായിട്ടുള്ള വേറെ കുക്കിംഗ് ഒന്നുമില്ല, അതൊക്കെ കൂടി കൊണ്ട് തന്നെ രാവിലെ എണീക്കലും കുറേ വൈകി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും വൈകി. അപ്പോൾ ആകെ നേരം വൈകിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി വേറെ എന്താ പറയുക, റെസ്റ്റ് എടുക്കലോ ഒന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ കുക്കിങ്ങിലേക്ക് തന്നെ കിടക്കുകയാണ്. ഞാൻ ഈ ചെറുപയർ പരിപ്പ് കഴുകാനെടുക്കണതിൻ്റെ മുന്നേ തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടാവണം. അപ്പോൾ ഇതിങ്ങ് കഴുകി കഴിഞ്ഞ ഉടനെ തന്നെ ആ ചൂടുള്ള ചീനച്ചട്ടിയിൽ കൊണ്ടേ ഇടുക ചെയ്യുന്നത്. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ, ചൂടായി കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വേണം ഇത് അതിലേക്ക് ഇടാൻ. അപ്പോൾ അല്ലെങ്കിൽ അതിങ്ങനെ കുതിർന്ന് പോവില്ലേ, പെട്ടെന്ന് കുതിർന്ന് പോവും. അതാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ചീനച്ചട്ടി ചൂടാക്കാനൊക്കെ വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ ഇത്, ഈ പരിപ്പ്. ഇത് 500 ഗ്രാമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്, അത് വേറെ ടിന്നിലൊന്നും ഇട്ട് വെക്കാത്തത്. 500 ഗ്രാം ഉണ്ട് ഇത്. അപ്പോൾ ശർക്കരയും ഞാൻ അടുത്ത ബർണറിൽ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് 1 കിലോ ശർക്കരയാണ് വാങ്ങിച്ചു കൊണ്ടുവന്നതെങ്കിലും ഞാൻ അതിൽ നിന്നൊരു 1/4 കിലോ, ഏകദേശം 1/4 കിലോ ആണ് എടുത്തിട്ടുള്ളൂ. അതാണ് ഉരുക്കാൻ വെച്ചിരിക്കുന്നത്. ഈ ചെറുപയർ പരിപ്പ് നല്ലോണം വറക്കണം കേട്ടോ, നല്ല ഗോൾഡൻ കളറാവണം. അതിങ്ങനെ വായിലിട്ടിട്ടൊന്ന് കടിച്ചു നോക്കിയാൽ ഇങ്ങനെ പൊട്ടണ പോലെ, അല്ലെങ്കിൽ അതിങ്ങനെ വറക്കുമ്പോഴേ അറിയാം അതിൽ വെള്ളമൊക്കെ വറ്റി ശരിക്കും വറവായിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആ വറവിൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഒരു നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് മാറണം. പിന്നെ അത് ഒരു ഇതിൻ്റെ ഒരു 1/4 ഭാഗത്തോളം അങ്ങനെയുള്ളത്, പിന്നെ ഒരു അതിൻ്റെ ഒരു 1/4 ഭാഗത്തോളം അതിനേക്കാളും കൂടുതൽ വറവ് വേണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ചീനച്ചട്ടി നല്ല ചൂടായിട്ടിരിക്കുന്നതല്ലേ, അപ്പോൾ അതിങ്ങനെ പരത്തി വെച്ചിരിക്കണം. അപ്പോൾ അടിയിലിരിക്കുന്നത് അടിയിൽ ആ പരിപ്പ് ഉണ്ടാവില്ലേ, അത് കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറിൻ്റെ അടുത്തേക്ക് എത്തും. കരിയിന കളറല്ല കേട്ടോ, ഒരു കുറച്ച് മൂത്ത ഒരു പരിപ്പിലേക്ക്, അങ്ങനത്തെ ഒരു പാകത്തിലേക്ക് ആകണം. എന്നാലാണ് അത് ആ പായസം വയ്ക്കുമ്പോൾ കുറച്ച് പരിപ്പ് ഇങ്ങനെ വേറെ ഒന്ന് കടിക്കാൻ കിട്ടണ പോലെ മറ്റേ നന്നായിട്ട് വെന്തിട്ടും ആവണം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് പരിപ്പ് വറുത്ത് വെച്ചിട്ട് ഞാൻ നേരെ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. ഇന്ന് കുറേ വൈകിക്കണല്ലോ മുറ്റടിക്കാനൊക്കെ ഇറങ്ങാൻ, നല്ല വെയിലത്താണ് ഇന്നത്തെ മുറ്റടി. മുറ്റടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ അകം തുടയ്ക്കാൻ വന്നതാണ്. ഏട്ടൻ ഇവിടെ അടിച്ചു വാരിയിട്ടിരിക്കുന്നു, ഒരു ഭാഗം ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ പോകുന്നുണ്ട്, അപ്പോൾ മറ്റേ ഒരു ഭാഗത്തുനിന്ന് ഞാനിവിടെ ഇങ്ങനെ തുടച്ചും കൊണ്ട് നീങ്ങുകയാണ്. സൂര്യൻ അവിടെ ഓൺലൈൻ ക്ലാസ്സിലാണ്. ഇപ്പോൾ ട്യൂഷന് പുറത്തേക്ക് രാവിലെ എണീറ്റ് പോകണ്ടല്ലോ, ഓൺലൈൻ ക്ലാസ് പല സമയത്തായിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, അങ്ങനെ ശനി ഞായറൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടാണ് അവൻ്റെ ക്ലാസ് ഉണ്ടാവുക. മറ്റേതാണെങ്കിൽ ഈവനിങ്ങിലാണ് ക്ലാസ് ഉണ്ടായിരിക്കുക സ്കൂൾ ഡേയ്സിൽ. നമ്മളുടെ പായസം പണി ഇപ്പോൾ തൽക്കാലത്തിന് അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ്, കൂലിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ കല്യാണം നടന്നതേ 10 ദിവസം കൊണ്ടാണ് കേട്ടോ. പെണ്ണ് കാണാൻ വന്നിട്ടുള്ളതിന് 10-ാമത്തെ ദിവസം കല്യാണം, എടിപിടി എന്നുള്ളൊരു കല്യാണമാണ്. അപ്പോൾ അമ്മ അങ്ങനെ വിചാരിക്കുമായിരുന്നു, അത്ര എങ്ങനെയാണ് ഈ 10 ദിവസം കൊണ്ട്, ഓരോ കല്യാണങ്ങളൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ ഒരാഴ്ച കൊണ്ടുള്ള കല്യാണമൊക്കെ നടക്കുന്നതാണോ. അവസാനം വീട്ടിൽ അങ്ങനെ ഒരു കല്യാണം വന്നപ്പോൾ, കല്യാണം കഴിഞ്ഞപ്പോഴാണ് അമ്മയെ ഇവിടെ ഇപ്പം അങ്ങനെയാണല്ലോ നടന്നത് എന്നുള്ള ഒരു അമ്മയ്ക്ക് തന്നെ അത്ഭുതം. ഇതൊക്കെ എങ്ങനെ ഇപ്പം നടന്നു കിട്ടിയത് എന്നുള്ളത്. ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞിട്ടൊരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കല്യാണം കഴിഞ്ഞു. പിന്നെ അങ്ങ് ഗൾഫിലേക്കും പോവുകയും ചെയ്തു. എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, അതുവരെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. തുടങ്ങിക്കഴിഞ്ഞാലോ എടിപിടി എന്നുള്ള കാര്യങ്ങളാണ്. കല്യാണം ആയാലും അതേ 10 ദിവസം കൊണ്ട്. സൂര്യൻ ഇപ്പോൾ പ്രസവമാണെങ്കിലും മോനുണ്ടാവണത് അത്യാവശ്യം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതും അവനാണെങ്കിലും 8-ാം മാസത്തിൽ ഇങ്ങ് പുറത്തേക്ക് എത്തി. അതേപോലെ വീട് പണിയാണെങ്കിലും അതെ, 9 മാസം കൊണ്ട് വീടായി. വീടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇനിയിപ്പോൾ 10 ഒക്ടോബർ 18 ഒരു വർഷമാവുകയാണ് കേട്ടോ ഇവിടെ താമസമായിട്ട്. ഓരോ കാര്യം പറഞ്ഞിട്ട് ഇപ്പോൾ പായസം വെപ്പിൻ്റെ അങ്ങ് വിട്ടുപോയല്ലേ, അത് അധികമൊന്നും ആയിട്ടില്ലല്ലോ. ഇപ്പോൾ വന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ചെയ്തത് ആ വറുത്ത് വെച്ച ചെറുപയർ പരിപ്പില്ലേ, അത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കുകയാണ്. അത് നല്ല കുറച്ചധികം വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ചിലപ്പോൾ ആ പരിപ്പൊക്കെ നല്ല വറുത്തതാവുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ തോന്നിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞടി പിടിക്കും. അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചിട്ട് തന്നെ അതൊന്ന് വേവിച്ചെടുക്കണം. ഇത് പിന്നെ 2 വിസിലേ അടിച്ചിട്ടുള്ളൂ, ഓരോ കുക്കറിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്തു, 1/2 പാലും 2/3 പാലും 3/3 എടുത്തിട്ടുണ്ട്.
ശരിക്കും തേങ്ങാപ്പാൽ ആദ്യം പിഴിഞ്ഞെടുക്കുകയായിരുന്നെങ്കിൽ ഈ മൂന്നാം പാലിൽ മതിയായിരുന്നു പരിപ്പ് വേവിക്കുക. അപ്പോൾ പിന്നെ വെള്ളം കൂടും. ഇതിപ്പോൾ ഈ മൂന്നാം പാൽ എടുത്തിരിക്കുന്നത് മുഴുവൻ വേണ്ടി വരില്ല എന്ന് എനിക്കറിയാം. അതായത് അത് മിക്സിയിൽ അടിച്ചിട്ട് ആ മൂന്നാം പാൽ എടുക്കണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുന്നേ വേണം. അപ്പോൾ എന്തായാലും കുറച്ചധികം മൂന്നാം പാൽ ഉണ്ട്, പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നേരെ കുറച്ചുകൂടി നേരത്തെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് വേവിക്കുന്നത് തന്നെ ഈ മൂന്നാം പാലിൽ വേവിച്ചെടുക്കാമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ തരത്തിലാണ് ചെയ്ത കാരണമാണ് അതിന് ബാക്കിയാവുക. ഉരുളി ഹോബിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ അത് ഒരു ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ഒന്ന് ശ്രദ്ധിച്ച് വെക്കണം, അല്ലെങ്കിൽ ഒന്നിങ്ങനെ ആടി കളിക്കും. അത് ഏതോ ഒരു പോയിന്റിലാണ് അത് ശരിക്കും ഇരിക്കുള്ളൂ. അതാണ് ഞാൻ ചാഞ്ഞും ചെരിഞ്ഞിരുന്ന് നോക്കുന്നത്. ഇനി ഉരുളിക്ക് ആ വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പില്ലേ അത് ഇട്ട് കൊടുക്കുകയാണ്. അത് പാകത്തിനാണ് വെന്തിരിക്കുന്നത്, രണ്ട് വിസിലാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇത് കുക്കറിനനുസരിച്ചിട്ടാണ്, ചിലപ്പോൾ കുക്കർ മാറുമ്പോൾ വ്യത്യാസപ്പെടാം. അപ്പോൾ അതിൽ നന്നായിട്ട് വെന്ത ഭാഗമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ചെറുപയർ വെന്തിട്ടുണ്ടെങ്കിലും അതിങ്ങനെ ഇങ്ങനെ കുഴഞ്ഞിട്ടില്ല, മറ്റേതൊക്കെ ഇങ്ങനെ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ട് തരത്തിൽ കിട്ടണം ഇത്. എന്നിട്ട് അതിലേക്ക് ആ ശർക്കര ഉരുക്കിയതില്ലേ അതും ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് നെയ്യും ഒഴിച്ചിട്ട് നന്നായിട്ട് കുറച്ചേരം ഇങ്ങനെ അതിലിട്ടിട്ട് ഉരുളിയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കണം. ശർക്കര ഉരുക്കിയത് മൊത്തം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മുക്കാൽ കിലോൻ്റെ അടുത്താണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന്. അത് മുഴുവൻ ഒഴിക്കുന്നുമില്ല എനിക്കും അത്ര കറക്റ്റ്. ഞാൻ എപ്പോഴെങ്കിലൊക്കെ അല്ലേ പായസം വയ്ക്കുള്ളൂ, പായസം വയ്ക്കുന്നതിൻ്റെ മെത്തേഡ് അറിയെങ്കിലും ആ മധുരത്തിൻ്റെ കണക്കൊക്കെ ഞാൻ എപ്പോഴും മറന്നു പോകും. അപ്പോൾ ഞാനത് മുഴുവൻ പെട്ടെന്ന് എടുത്തിട്ട്, അല്ലെങ്കിൽ അത് നമ്മൾ വെക്കുമ്പോൾ ഒന്നിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ചിലപ്പോൾ മധുരം കൂടിപ്പോയിട്ടുണ്ടെങ്കിലോ, പ്രത്യേകിച്ച് ഇപ്പം മധുരം അധികം യൂസ് ചെയ്യാത്ത കാരണം നല്ല മധുരമൊക്കെ കുറച്ചധികം ആകുമ്പോഴേക്കും ഒരുപാട് മധുരം പോലെ തോന്നും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുത്താൽ മതി മധുരം. അത് ഏതായാലും ഉരുക്കി വെച്ച ശർക്കരയല്ലേ, നമുക്ക് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചെടുത്താൽ മതിയല്ലോ. ഇപ്പം ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ ആ പരിപ്പും ശർക്കര ഉരുക്കിയതും കുറച്ച് നെയ്യും കൂടിയിട്ടാണ് ഇപ്പോൾ ഇളക്കി കൊണ്ട് നിൽക്കുന്നത്. ഇനി അതിലേക്ക് മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്നാം പാൽ ഞാൻ മുഴുവൻ ഒഴിക്കുന്നില്ല, എനിക്കറിയാം അത് കുറച്ചധികം ആവുന്നുള്ളത്. ബാക്കി അവിടെ മാറ്റി വയ്ക്കുകയാണ്. അതിനി വേറെ എന്തിലേക്കെങ്കിലും എടുക്കാം. ഇന്നിപ്പോൾ ചിലപ്പോൾ ദോശ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരത്തിന് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അതങ്ങ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ്. അപ്പോൾ പാകത്തിനുള്ളത് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി വേണമെങ്കിൽ തന്നെ പിന്നീട് ചേർക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മൂന്നാം പാൽ അധികമായിട്ട് വലിയ കാര്യമില്ല, അതിലധികം തേങ്ങാപ്പാലൊന്നും ഉണ്ടാവില്ല. രണ്ടാം പാലിലല്ലേ നല്ല പാലുണ്ടാവുക. പിന്നെ ഒന്നാം പാൽ, ഒന്നാം പാൽ ഇപ്പം തന്നെ ചേർക്കും തുടക്കുന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊന്ന് തിളച്ചതിന് ശേഷം ഈ മൂന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ചതിന് ശേഷമാണ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലും മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിൽ നല്ല തേങ്ങാപ്പാലുള്ളതാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊണ്ട് നിൽക്കുക. പരിപ്പ് ശരിക്കും പാകത്തിന് വെന്തിട്ടില്ലെങ്കിൽ അത് വെള്ളം മേലെയും അല്ലെ ഈ തേങ്ങാപ്പാൽ മേലെയും പരിപ്പ് താഴെയായിട്ട് കിടക്കും. അപ്പോൾ പിന്നെ അതിനൊരു എന്താ പറയുക, ഒരു ഇണക്കം കിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ മറ്റ് പായസം പോലെ തന്നെ അത് വേവാതെ കിടന്നുണ്ടെങ്കിൽ അടിയിൽ പോകുന്നത്. അപ്പോൾ ആ നന്നായിട്ട് വെന്ത് ഇരിക്കണം ഈ പരിപ്പ്. എന്നാലോ ഞാൻ പറഞ്ഞ പോലെ ആ കുറച്ച് പരിപ്പൊന്ന് കടിക്കാൻ കിട്ടണേന് ഒന്ന് വറവ് കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷേ ഈ വറവ് കുറഞ്ഞത് നന്നായിട്ട് തന്നെ വേവണം, അല്ലെങ്കിൽ ഇത് വെള്ളം മേലെയും പാല് മേലെയും ഇത് താഴെയായിട്ട് അങ്ങ് ഊറിക്കിടക്കും. ഈ തേങ്ങ എന്തിനെപ്പോൾ എടുത്തതെന്നറിയോ, തേങ്ങാക്കൊത്താണ് ഇതിലേക്ക് നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർക്കുക. ഇങ്ങനെയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു വെക്കുന്ന പായസങ്ങൾക്കൊക്കെ തേങ്ങാക്കൊത്തും നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇടുക ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ കാഷ്യനട്ടും ഉണക്കമുന്തിരിയൊക്കെ നെയ്യിൽ മൂപ്പിച്ചിടുകയെന്ന് വേണമെങ്കിൽ കൂടെ ചേർത്തിട്ട് ഇടാം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ചുക്ക് ഇങ്ങനെ നല്ല കട്ടിക്കിരിക്കുന്നതല്ലേ, അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒന്ന് ആ കല്ല് വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ മിക്സിയിൽ ഇട്ടിനി മിക്സിയുടെ ബ്ലേഡിന് എന്തെങ്കിലും പറ്റിയാലോ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കുറച്ച് ചുക്ക് എടുത്തിട്ട്. പിന്നെ ഒരു രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി ഇട്ട് ഇതിൽ മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിയില്ല, ആകെ ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ രണ്ട് സ്പൂണ് പഞ്ചസാര കൂടി ചേർത്തിട്ടാണ് പൊടിക്കുന്നത്. ഇതിനിടയിൽ ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുന്നുണ്ടെങ്കിലും പായസം ഇളക്കൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് നിർത്തരുത്, അങ്ങനെ കൈ വിടരുത് എന്നാണ് പറയുക. പക്ഷേ ഞാൻ ഈ കൈ ഈ പണികൾ മറ്റേ പണികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഓടി വന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ട്. പിന്നെ ആ നേരത്തെ മാറ്റി വെച്ച മൂന്നാം പാൽ ഞാനൊരു ചെറിയ ബൗളിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി പണികൾ അധികം ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അതേപോലെ നമ്മൾ പൊടിച്ചു വെച്ച ഏലക്കയും ചുക്കുമില്ലേ അതും ചേർത്ത് കൊടുക്കണം. അതോട് കൂടിയിട്ട് കഴിഞ്ഞു. ഇത് ശരിക്കും ആ തേങ്ങാപ്പാൽ എടുക്കുന്ന ഒരു പണിയില്ലേ, അത് മാത്രമാണ് കുറച്ച് നേരം നിൽക്കണ്ടു. ബാക്കിയൊക്കെ ഈസിയാണ് ഇതിൻ്റെ ഇങ്ങനത്തെ പണികളൊക്കെ. ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് പായസം വയ്ക്കില്ലേ, ഇപ്പോൾ പരിപ്പായാലും അതേപോലെ
ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നൊക്കെ പറഞ്ഞിട്ടില്ലാന്നില്ലേ, അതൊക്കെ തന്നെ പണി മെയിനായിട്ട് ഈ തേങ്ങാപ്പാൽ എടുക്കലാണ്. തേങ്ങാപ്പാൽ എടുക്കൽ മാത്രമല്ല കേട്ടാ, തേങ്ങ ചെരവല് നല്ല പണിയാണ്. ഇനിയിപ്പോൾ ചുക്കും ഏലക്ക പൊടിച്ചതും കൂടിയിട്ടുള്ള പഞ്ചസാരയും കൂടി പൊടിച്ചതില്ലേ, അത് ഇട്ട് കൊടുക്കുകയാണ്. അതോടുകൂടി തന്നെ സ്റ്റവ് ഓഫാക്കുകയാണ്. അപ്പോൾ അത് സ്റ്റവ് ഓഫാക്കിയിട്ട് വേണം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് പിന്നെ ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കിയിട്ട് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്ത്, മെയിനായിട്ട് തേങ്ങാക്കൊത്താണ്. പിന്നെ അതിൽ കൂടെ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാമെന്ന് മാത്രം. അത് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ഇപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഉച്ചക്കത്തെ ഭക്ഷണം ഒന്ന് പുറത്താണ്. അപ്പോൾ ഇനി വന്നിട്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യണുള്ളൂ. ഇപ്പോൾ ഒരു മണി ആവാറായിരിക്കണം. അപ്പോൾ നേരെ ചങ്കുവെട്ടിയിലുള്ള സൈൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഏത് ഉച്ചയ്ക്ക് കഴിക്കണോ രാത്രി കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഈ ഉച്ചയ്ക്ക് പോയി കഴിക്കുമോ നല്ലത്, അല്ലെങ്കിൽ ഈ ഉച്ചയ്ക്കത്തുള്ള പണി ഞാൻ പിന്നെ അവിടെ ഒന്ന് ചെയ്യണ്ടേ. രാത്രിത്തെ ആണെങ്കിൽ പിന്നെ അങ്ങനെ ചോറും കറിയൊന്നും വേണ്ടല്ലോ, എന്തെങ്കിലും ദോശയോ ചട്നിയോ സാമ്പാർ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവും. ഉച്ചയ്ക്കല്ലേ ഇങ്ങനെ കുറേ പണികളൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ എന്നാൽ ഉച്ചയ്ക്ക് പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടനാണെങ്കിൽ അതിനിടയിൽ നമ്മളെ ഷോപ്പിൽ പോയിരിക്കുകയാണ്. അവിടെ ഒരു പയ്യനുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉച്ച ഒരു മണി ആകുമ്പോഴേക്കും ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. പായസ ഏതായാലും ഇനിയിപ്പോൾ ഇപ്പോൾ കഴിക്കാൻ പറ്റില്ലല്ലോ. ഈ ഇപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഭക്ഷണമൊക്കെ, ഉച്ചത്തിൽ ഭക്ഷണമൊക്കെ എങ്ങനെയാണ് ഹോട്ടലിൽ കഴിക്കാൻ പറ്റുക? അപ്പോഴേക്കും പായസം കുടിച്ചാൽ പിന്നെ വേറെ ഒന്നും കഴിക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി നെയ്യിൽ മൂപ്പിച്ച തേങ്ങ കൊത്തും ഇതൊക്കെ ഇടുന്ന ഒരു ഇതല്ലേയുള്ളൂ, അതിനെയൊക്കെ വന്നിട്ട് സാവധാനം ചെയ്യാം. ഇന്ന് നൈറ്റ് ഒരു മൂവിക്ക് പോകുന്നുണ്ട് കേട്ടോ, ARMന് പോകുന്നുണ്ട്. അപ്പോൾ അത് ടിക്കറ്റ് എടുത്തിങ്ങനെ വളാഞ്ചേരി ആയിരുന്നു. ആദ്യം ടിക്കറ്റ് നോക്കിയത് കോട്ടക്കലാണ്. അപ്പോൾ കോട്ടക്കൽ പോകുമ്പോൾ ഇന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കലും ഇതൊക്കെ ഒരുമിച്ച് അങ്ങ് നടത്താം. പിന്നെയാണ് എനിക്ക് തോന്നിയത് അത് ശരിയാവില്ല. വളരെ ഏതായാലും കോട്ടക്കൽ ടിക്കറ്റ് കിട്ടിയില്ല, ഭയങ്കര തിരക്ക്, ടിക്കറ്റൊക്കെ ഫുള്ളായിരുന്നു. ഞങ്ങൾ തലേന്നാണ് നോക്കുന്നത്. പിന്നെ വളാഞ്ചേരി രാത്രിക്ക് ബുക്ക് ചെയ്തു, കോട്ടക്കൽ ഉച്ചയ്ക്ക് പോയിട്ട് ഫുഡ് അടി. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സൂര്യന് മാർക്കൊക്കെ എങ്ങനെയുണ്ട്, എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ കോട്ടയിൽ എക്സാം കഴിഞ്ഞിട്ട് മാർക്കൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കുഴപ്പമൊന്നുമില്ല, നല്ല മാർക്ക് തന്നെയാണ് എന്നൊക്കെ. അപ്പോൾ നല്ല മാർക്കൊക്കെ തന്നെയാണ് കേട്ടോ, മലയാളത്തിൽ ആണ് കുറച്ച് ബാക്കിലേക്ക് വരുന്നത്. അത് കാരണം അവന് ട്യൂഷൻ മാറണം എന്നുള്ളത്, എവിടെയും മലയാളം ട്യൂഷൻ ഇല്ലല്ലോ. അവനാണെങ്കിൽ മലയാളമാണ് കുറച്ച് ടഫായിട്ടുള്ളത്. അവൻ ആറ് വരെ ഗൾഫിൽ പഠിച്ചപ്പോൾ മലയാളം പഠിച്ചിട്ടില്ല. ഈ ആറ് ഇവിടെ വന്നിട്ടാണ് അവൻ ആദ്യം ഈ പഠിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, ആറാം ക്ലാസ് തുടങ്ങിയിട്ടല്ലേ പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ മലയാളം. അത് കാരണം അപ്പോൾ ഓൺലൈനാണെങ്കിൽ ഇല്ല, എന്താണ് ഫസ്റ്റ് മലയാളം ഫസ്റ്റ് ഇല്ല, സെക്കൻഡ് ഉണ്ട്. ശരി, എന്നാൽ ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലോ. അങ്ങനെയാണ് ഓൺലൈൻ ട്യൂഷനിലേക്ക് മാറിയത്. അങ്ങനെ അധികം കാത്തിരിപ്പൊന്നും ഇല്ലാണ്ട് ഭക്ഷണം മുന്നിലെത്തി. ഇത് അല്ലെങ്കിൽ ചില ഹോട്ടലിൽ കയറി അരമുക്കാൽ മണിക്കൂർ അങ്ങനെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കണമല്ലോ. ഇത് അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഭക്ഷണമൊക്കെ എത്തി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി, ഇനി നേരെ ഏട്ടന് ഷോപ്പിലേക്ക് കുറച്ച് ബോട്ടിൽസ് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പനി ഇവിടെ കോട്ടക്കിൽ ചങ്കുവെട്ടി, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് അത് എടുക്കണം, പിന്നെ നേരെ വീട്ടിലേക്ക്. പിന്നെ അവിടെ ചെന്നിട്ടൊന്ന് കിടക്കണം, പറ്റെങ്കിലൊന്ന് ഉറങ്ങണം. പക്ഷെ ഉറങ്ങാറില്ല ഞാൻ പൊതുവേ ഉച്ചയ്ക്ക്, അതൊരു ശീലമാവും. പിന്നെ എന്തോ ഉറങ്ങി നീറ്റിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണല്ലേ, ഈ പകലൊക്കെ കിടന്നുറങ്ങിയാലും അങ്ങനെ. അപ്പോൾ ഉറങ്ങാറൊന്നുമില്ല, കിടക്കലും ഇല്ല ഇന്ന്. പക്ഷേ ഭക്ഷണമൊക്കെ സാധാരണത്തിലും കൂടുതൽ കഴിച്ച കാരണം ഒരു ക്ഷീണം. അങ്ങനെ ബോട്ടിൽസൊക്കെ എടുത്ത് ഇനി നേരെ വീട്ടിലേക്ക്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്ററോളം ദൂരമുള്ളൂ വീട്ടിലേക്ക്. ഈ കാണുന്ന വളവില്ലേ, ഇത് വീടിനടുത്ത് എത്താറായിട്ടാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കും. അത് അവിടെ ഭയങ്കര ഒരു വളവല്ലേ, ഒന്ന് ഹോണടിക്കാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു തട്ടൽ ഉറപ്പാണ്. അങ്ങനെ നമ്മുടെ വീടെത്തി, ഇനി ഒന്ന് കിടന്ന് എണീറ്റിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ. ഒരു 5 മണി വരെ വെറുതെ കിടന്നുട്ടാ. ഏട്ടനൊക്കെ നല്ല ഉറങ്ങി, ഞാനും സൂര്യനും ഉറങ്ങിയൊന്നുമില്ല, ഇങ്ങനെ കിടന്നു. അപ്പോൾ നമ്മൾ നിർത്തിവെച്ച പായസം പരിപാടി അങ്ങ് തുടങ്ങാം. നിർത്തി ഇനി അതിൽ മറ്റേ നെയ്യിൽ മൂപ്പിച്ചിടാനുള്ളതേ ഉള്ളൂ. അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കാഷ്യൂനട്ടൊക്കെ ഒന്ന് ചെറുതായി ചെറിയ പീസസ് ആക്കാറുണ്ട് ഞാൻ, അങ്ങനെ ആക്കണം. പിന്നെ മുന്തിരി വേണമെങ്കിൽ ഇട്ടാൽ മതി ഞാൻ, പിന്നെ അത് എടുത്തപ്പോൾ അതിൽ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇതിൽ നിർബന്ധമൊന്നുമില്ല.
പിന്നെ നേരത്തെ ഒഴിക്കുക ശർക്കര ഉണ്ടായിരുന്നില്ലേ, അതിൽ ഇങ്ങനെ കുറച്ചേ ഇപ്പോൾ ഒഴിക്കണുള്ളൂ എന്ന് പറഞ്ഞല്ലോ, ബാക്കി കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു സ്പൂൺ എങ്ങാണ്ട് ബാക്കി വന്നു. ശരിക്ക് മധുരം വേണ്ടവർക്ക് അതും ഓക്കെ ആവും കേട്ടോ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇവിടെ കുറച്ച് മധുരം അധികം പാകത്തിന് മധുരം ആകുമ്പോൾ തന്നെ ഓവറായി എന്ന് തോന്നും, അത് കാരണമാണ് അവർ ഒന്നോ രണ്ടോ സ്പൂണ് ബാക്കി വന്നത്. പിന്നെ ഈ പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങാപാലാണല്ലോ, അതിലൊരു പിശുക്കും പാടില്ല തേങ്ങ എടുക്കണേൽ കേട്ടോ. നല്ല തേങ്ങ ചേർക്കണം, അതാണ് നാല് തേങ്ങ, വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാല് വലിയ തേങ്ങേൻ്റെ പാലെടുത്തിട്ടാണ് ഈ പായസം വെച്ചിരിക്കുന്നത്. അതൊന്ന് മൂന്ന് അല്ലെങ്കിൽ രണ്ട് അതുകൊണ്ടൊക്കെ വെക്കുക, പക്ഷേ ആ ഒരു ടേസ്റ്റ് വരില്ല. ഈ തേങ്ങാപ്പാലും ശർക്കരയും ഒഴിച്ചിട്ടുണ്ടാക്കുന്ന പായസത്തിൻ്റെ മെത്തേഡുകളെല്ലാം ഒരു ഇതുപോലെ എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എന്താണ് ഇടിച്ചു പിഴിഞ്ഞ പായസം, അതേപോലെ ഇടിച്ചു പിഴിഞ്ഞ പായസത്തിൽ ചേർക്കുന്നത് അരിയാണ്, ഉണങ്ങൽ അരിയാണ് ചേർക്കുന്നത്. പിന്നെ പഴപ്രഥമൻ, അതിൽ പഴം വരട്ടിയിട്ടുള്ളതാണ്, നേന്ത്രപ്പഴം വരട്ടിയിട്ടുള്ളതാണ് ചേർക്കുന്നത്. പിന്നെ ഗോതമ്പിൻ്റെ പായസം വയ്ക്കും, അതിൽ ഗോതമ്പ് യൂസ് ചെയ്യുന്നു, നുറുക്ക് ഗോതമ്പില്ലേ അത് യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വെക്കുന്ന മെത്തേഡൊക്കെ ഇത് ഒരേപോലെ തന്നെ ഇരിക്കുന്നത്. ഈ പായസത്തിന് ചെറുപയർ പരിപ്പ് പായസം എന്ന് പറയുന്നതിൽ അങ്ങനെയല്ല പറയുക, പരിപ്രഥമൻ എന്നാണ് കേട്ടോ പറയുക. ഈ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഈ പായസം എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് പ്രഥമൻ എന്നുള്ള പേരിലേക്ക് മാറുന്നതെന്ന് തോന്നുന്നുണ്ട്. അവിടെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമുള്ളൊക്കെ പായസമൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചതാണ്, പാത്രത്തിലാക്കി വെച്ചതാണ്. ഇനി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം വിചാരിക്കുന്നുണ്ടാവും പായസത്തിൻ്റെ കൂടെ എന്താ കട്ടൻ ചായ ഇരിക്കുന്നത് എന്നല്ലേ. എനിക്കിങ്ങനെ ഒന്ന് കിടന്നൊക്കെ എണീറ്റപ്പോൾ പിന്നെ ആ ഏട്ടനാണെങ്കിൽ ഉറങ്ങും ചെയ്തിരിക്കുന്നത്, അപ്പോൾ എല്ലാവർക്കും ഒരു കട്ടൻ ചായയുടെ ഒരു മൂഡ് കുടിക്കാൻ, എന്നാൽ പായസം കുടിക്കും വേണം. അപ്പോൾ അതാണ്, പായസം എടുത്തിട്ടുണ്ട്, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു കുറച്ച് ചിപ്സും ബേക്കറി ആയിട്ടുള്ളത് അതും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു. ബേക്കറി ഞാൻ കഴിക്കാറില്ല കേട്ടോ, പക്ഷേ എപ്പോഴെങ്കിലും എനിക്ക് അത്രയും നല്ല ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ബേക്കറിയിൽ, അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും, നന്നായിട്ട് കഴിക്കും. എനിക്കിഷ്ടം ശ്രീകൃഷ്ണയിലെ മൈസൂർ പാല്, അത് ഭയങ്കര ഇഷ്ടമാണ്, ശ്രീകൃഷ്ണ സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ കണ്ടാൽ ഞാൻ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഇവിടെ അടുത്തെങ്ങും ശ്രീകൃഷ്ണ സ്വീറ്റ്സ് ഇല്ലാത്തത് നന്നായി. കഴിക്കൽ ചേച്ചി വരുമ്പോഴാണ്, പാലക്കാടുണ്ട് അപ്പോൾ ചേച്ചി കൊണ്ടുവരും, അപ്പോഴാണ് ശ്രീകൃഷ്ണ സ്വീറ്റ്സ് കഴിക്കുക. ചായയൊക്കെ കുടിച്ച് എണീറ്റപ്പോഴാണ് വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ, അത് ഓർമ്മ വന്നത്. ഇപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചില്ലേ, അതിന് മുൻപ് അതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിരിച്ചിടാൻ അങ്ങനെ നോക്കിയപ്പോൾ നല്ല ഉച്ച സമയമാണ്, പക്ഷേ അപ്പോൾ ഒരു മഴക്കാറ്. ഇനിയിപ്പോൾ വിരിച്ചിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങാനും മഴ പെയ്തെങ്കിലോ വിചാരിച്ചിട്ട് അപ്പോൾ ചെയ്തില്ല. പിന്നെ തിരിച്ചു വന്നപ്പോൾ പിന്നെ നേരെ പോയി കിടക്കല്ലേ ചെയ്തത്, ഇപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സൂര്യൻ വിളക്ക് കത്തിക്കാൻ വിളിക്കുന്നുണ്ട്, അപ്പോൾ വിളക്ക് കത്തിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് പിന്നെ മൊത്തം വീട്ടിൽ പണികളൊന്നും ചെയ്യാണ്ടിങ്ങനെ നടക്കുന്ന സുഖമായിട്ട് നടക്കുന്ന ഒരു ദിവസമാണല്ലോ. ഒരു പായസം വെപ്പല്ലേ കാര്യമായിട്ടുണ്ടായിട്ടുള്ളൂ. ഇനി രാത്രിക്കുള്ള ഫുഡാണെങ്കിലും അതെ, ഇപ്പം ഹെവി ആയിട്ട് കഴിച്ച കാരണം ഉച്ചയ്ക്ക് അധികം ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല ഇനിയിപ്പോൾ വൈകുന്നേരം ആയാലും. പിന്നെ അതിനിടയിൽ പായസം കുടിച്ചു, അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ദോശയോ എന്തെങ്കിലും ഒന്നോ രണ്ടോ ദോശ എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കാമെന്നുള്ള പോലെയാണ്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ഇനി കുറച്ച് സീരിയൽ കാണട്ടെ. സീരിയൽ പറഞ്ഞാൽ അലിയൻസും എന്താ മറിമായുമാണ് കാണാറിട്ടോ, അത് കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്, അത് എപ്പോഴെങ്കിലുമൊക്കെ കാണും. സൂര്യൻ അവിടെ ഓൺലൈൻ ക്ലാസ്സിലാണ്, രാത്രിയുണ്ട് ഇന്ന് ക്ലാസ്. ഇന്ന് ഇനിയിപ്പോൾ ഒരു സിനിമയ്ക്ക് പോകാനുണ്ടല്ലോ, 9 മണിക്കുള്ള ഷോക്കാണ് കേട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്, വളാഞ്ചേരി ഒരു തിയേറ്ററിൽ. അപ്പോൾ ഇനി ചെറുതായിട്ടൊരു ഭക്ഷണം കഴിച്ചിട്ടൊന്ന് ഇറങ്ങണം. ഒരു ദോശ ഗോതമ്പ് ദോശ എളുപ്പമാണ്. ഇനിയിപ്പോൾ രാവിലത്തെ ചട്നി ഇരിക്കുന്നുണ്ട്, സാമ്പാറും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. നേരത്തെ മാറ്റി വെച്ചാൽ മൂന്നാം പാലില്ലേ, അത് ഞാൻ ഇതിലേക്ക് എടുത്തു, ഗോതമ്പ് ദോശ ഉണ്ടാക്കാനെടുത്തു. കുറേ ആൾക്കാർക്ക് ഈ ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമല്ല, ഗോതമ്പ് ദോശയാണെന്ന് പറയും, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടാ. അത് നല്ല നേരിയതായിട്ട് ഉണ്ടാക്കണം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവിക്കൊടുത്തിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചട്നിയും സാമ്പാറും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് ഗോതമ്പ് ദോശ. അപ്പോൾ ഇനി ഞങ്ങൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിറങ്ങട്ടെ. സിനിമ ARM ആണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് ഇപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടാണല്ലോ. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തൂങ്ങിയിരുന്നു എന്നാണ് റിപ്പോർട്ട് സൂര്യൻ്റെ. ഇപ്പോൾ കുറേ ആയിട്ട് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ഞാൻ അങ്ങനെ ഇടാറില്ല അല്ലേ. അത്
കുറേ ലെങ്തി ആയി പോകുന്നു തോന്നുന്ന കാരണമാണ്. അതിനൊന്ന് ചുരുക്കി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഡേ ഇൻ മൈ ലൈഫ് അങ്ങനെ ഇടാത്തത്. ഇത് തന്നെ ഞാൻ അങ്ങനെ കുറേയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ ലെങ്തി ആയി പോവാതെ ഞാൻ കുറേയൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയല്ലോ. ഞങ്ങൾ സിനിമ കണ്ടിട്ട് വരാം കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.